അസ്സലാമു അലൈക്കും പ്രിയമുള്ള സഹോദരങ്ങൾ, നമ്മൾ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 9 വസിയത്തുകളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ആ വസിയത്തിലെ 1-ാമത്തെ ഭാഗം നമ്മൾ മുമ്പ് വിശദീകരിച്ചു. അതിൻ്റെ 2-ാമത്തെ ഭാഗം വിശദീകരിക്കാനാണ് ഇൻഷാ അല്ലാ ഇന്ന് ഉദ്ദേശിക്കുന്നത്. ഒരു പ്രാവശ്യം കൂടി ആ വസിയത്തുകൾ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഔസാനി റബ്ബി ബിത്തിസഇൻ ഉസീകുംബിഹ, എൻ്റെ റബ്ബ് എനിക്ക് 9 വസിയത്തുകൾ തന്നിട്ടുണ്ട്. ഉസീകുംബിഹ, ഞാൻ ആ വസിയത്തുകൾ നിങ്ങൾക്ക് കൈമാറുകയാണ്. 1-ാമത്തേത്, ഔസാനി ബിൽ ഇഖ്ലാസി ഫിസ്സിർ വൽ അലാനിയ, വളരെ സ്വകാര്യമായ ജീവിതത്തിലും പരസ്യമായ ജീവിതത്തിലും ഇഖ്ലാസോടുകൂടി കളങ്കങ്ങളോ കേടോ ഇല്ലാതെ ജീവിക്കണമെന്ന് എന്നോട് വസിയത്ത് ചെയ്തിരിക്കുന്നു. വബിൽ അദ്ലി ഫിദ്ദിലാ വൽ ഗളബ്, ദേഷ്യമുള്ള സമയത്തും ആരോടും പകയില്ലാത്ത സമയത്തും നീതിയോടുകൂടി വർത്തിക്കണം. വബിൽ ഖിസ്തി ഫിൽ ഗിന വൽ ഫഖർ, ധാരാളം പണമുള്ള സമയത്തും സാമ്പത്തികാവസ്ഥ കുറച്ച് പ്രയാസമുള്ള സമയത്തും മിതമായ ജീവിതം ശീലിക്കണം. വനഅഫുവ അമ്മൽ ലമനി, ആക്രമിച്ചവർക്ക് കരയിപ്പിച്ചവർക്ക് മാപ്പ് കൊടുക്കണം. വ അസ്വില മൻ ഖതഅനി, നമ്മോട് പിണങ്ങി നിൽക്കുന്ന ആളുകളോട് ബന്ധം ചേർക്കണം. വ ആഴ്ത്ത മൻ ഹറമനി, നമ്മൾക്ക് തരാതെ തടഞ്ഞവർക്ക് അങ്ങോട്ട് കൊണ്ടുപോയി നൽകണം. വ യകൂന സുംതി ഫിക്ര, മൗനത്തിൽ പോലും അള്ളാഹുവിനെക്കുറിച്ചുള്ള ഓർമ്മ സ്പന്ദിച്ചു നിൽക്കണം. വ നുതഖി ദിക്ര, നാവിൻ്റെ ഓരോ ചെറു ചലനങ്ങളിലും അള്ളാഹു എന്ന ഓർമ്മ പച്ച പിടിച്ചു നിൽക്കണം. വന്നതരി ഇബ്ര, ഒരു നോട്ടത്തിൽ പോലും ഗുണപാഠങ്ങൾ കരുതിയിരിക്കണം. ഇങ്ങനെയാണ് ഒരു മുസ്ലിമിൻ്റെ പേഴ്സണാലിറ്റിയുമായി ബന്ധപ്പെട്ട വളരെ മികച്ച മാർഗദർശനങ്ങളാണ് ഈ 9 വസിയത്തുകൾ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമ്മുടെ സ്വകാര്യവും പരസ്യവും സാമ്പത്തികവും ഇങ്ങനെ സംസാരപരവും സംസ്കാരപരവുമായിട്ടുള്ള എല്ലാ വിഷയങ്ങളിലും ഈ വസിയത്ത് നമുക്ക് മാർഗദർശനം നൽകുന്നുണ്ട് എന്നതും ഒരു പ്രത്യേകതയാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകുന്ന 2-ാമത്തെ വസിയത്ത് വബിൽ ഖിസ്തി ഫിൽ ഗിന വൽ ഫഖർ എന്നാണ്. നല്ല പണമുള്ള സമയങ്ങളിലും ദാരിദ്ര്യമുള്ള സമയങ്ങളിലും മിതമായ ജീവിതമാണ് ശീലിക്കേണ്ടത്. ആർത്തിയില്ലാതെ, ആഡംബരങ്ങളില്ലാതെ, ധൂർത്തോ പിശുക്കോ ഇല്ലാതെ വളരെ ഒരു ശരാശരി ജീവിതമാണ് ശീലിക്കേണ്ടത് എന്നാണ് റസൂലുള്ള പറഞ്ഞത്. അങ്ങനെ ശീലിച്ചില്ലെങ്കിലുള്ള പ്രശ്നം എന്താണ്? ഇപ്പോൾ നമ്മൾ നമ്മുടെ മക്കളെ വളർത്തുന്നതിൽ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം കൂടിയാണിത്. ചില ആളുകൾ പറയാറുണ്ട്, എൻ്റെ മക്കളോട് എനിക്ക് വല്ലാത്ത സ്നേഹമാണ്, മക്കൾ ആവശ്യപ്പെടുന്നതൊക്കെ ഞാൻ അവർക്ക് വാങ്ങിക്കൊടുക്കാറുണ്ട് എന്ന്. ആവശ്യപ്പെട്ടതൊക്കെ അവർക്ക് വാങ്ങിക്കൊടുക്കുകയാണെങ്കിൽ അതൊരു നല്ല പിതാവിൻ്റെ ലക്ഷണമല്ല. മക്കൾ ആവശ്യപ്പെടുന്നതെല്ലാം നൽകുന്ന ഒരു ഉമ്മ ഒരു നല്ല ഉമ്മ അല്ലാതാവുകയാണ് ചെയ്യുക. കാരണം ഈ വാപ്പ അല്ലെങ്കിൽ ഉമ്മ ഇല്ലാത്ത കാലത്തും ആ മക്കൾക്ക് ജീവിക്കണം. അവരില്ലാത്ത കാലത്തും സന്തോഷത്തോടെ സുന്ദരമായി ജീവിക്കാൻ ആവശ്യമായ പാഠങ്ങളാണ് ഈ ഉമ്മയിൽ നിന്നും ഉപ്പയിൽ നിന്നും മക്കൾക്ക് കിട്ടേണ്ടത്. നിങ്ങൾ നോക്കൂ, നമ്മൾ ചോദിക്കുന്നതെല്ലാം അള്ളാഹു തരാറില്ല. നമ്മൾ ചോദിക്കുന്ന, നമ്മൾ ആവശ്യപ്പെടുന്ന എല്ലാം, ആവശ്യപ്പെടുന്ന അത്ര പലപ്പോഴും അള്ളാഹു തരാറില്ല. അതിൻ്റെ കാരണം കിട്ടാതെ ജീവിക്കാനും പഠിക്കണം എന്നതുകൊണ്ടാണ്. ഇല്ലാതെ ജീവിക്കാനും ശീലിക്കണം എന്ന് ദയാലുവായ അള്ളാഹു നമ്മൾ പഠിപ്പിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ അള്ളാഹു നമ്മുടെ രക്ഷിതാവാണ്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ മക്കളുടെ രക്ഷിതാക്കളാണ്. അപ്പോൾ രക്ഷിതാക്കളിൽ നിന്ന് മക്കൾക്ക് പഠിക്കാനുള്ള ഏറ്റവും വലിയ പാഠം അവരുടെ ജീവിതശീലങ്ങളിൽ നിന്നുള്ള പാഠവും അവരുടെ ശിക്ഷണത്തിൽ നിന്നുള്ള പാഠവും ഇങ്ങനെ ഒരു ആർത്തിയില്ലാത്ത ജീവിതമാണ്. ഇന്നത്തെ നമ്മുടെ സമൂഹത്തിൽ കാണാൻ കഴിയുന്ന ഏറ്റവും ഗുരുതരമായൊരു പ്രശ്നം ഇതാണ്, അവനവൻ്റെ ജീവിതത്തെക്കുറിച്ചൊരു സന്തോഷമില്ല എന്നത്. ഇപ്പോൾ ടി വി ഒക്കെ നിരന്തരമായി കാണുന്ന ആളുകളുടെ ഒരു പ്രശ്നം, അല്ലെങ്കിൽ സീരിയലിലൊക്കെ അടിമപ്പെട്ടൊരു ആളുകളുടെ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, അവർക്ക് അവരുടെ ജീവിതത്തെക്കുറിച്ച് വളരെ ഒരു പുച്ഛമായിരിക്കും. അതിൻ്റെ കാരണം സീരിയലുകളിലൂടെ അവർ കാണുന്ന ജീവിതം നല്ല പളപളപ്പുള്ള ജീവിതമായിരിക്കും. അതിലുപയോഗിക്കുന്ന സാരി വളരെ വിലപിടിപ്പുള്ള സാരി ആയിരിക്കും. അതിലുപയോഗിക്കുന്ന മൊബൈൽ ഫോൺ വളരെ വിലപിടിപ്പുള്ള മൊബൈൽ ഫോണായിരിക്കും.
അതിലുപയോഗിക്കുന്ന വാഹനം, അതിലുപയോഗിക്കുന്ന വീട്, ഇതൊക്കെ ഒരു ശരാശരി നിലവാരത്തിൻ്റെ ഒരുപാട് മുകളിലായിരിക്കും. സീരിയലുകളിലൂടെ ചർച്ച ചെയ്യുന്ന കുടുംബ കഥകൾ പലപ്പോഴും സമ്പന്ന കുടുംബങ്ങളുടെ ചീഞ്ഞു നാറുന്ന അടുക്കളപ്പുറങ്ങളുടെ കഥയായിരിക്കും. പാവപ്പെട്ടവൻ്റെ കുടുംബം അവിടെ ഒരു വിഷയമേ ആകാറില്ല. അപ്പോൾ സമ്പന്ന കുടുംബങ്ങളുടെ ചിത്രവും അവരുടെ സംഭവങ്ങളും കണ്ടുകൊണ്ടേയിരിക്കുന്ന ആളുകളുടെ മനസ്സിൽ രൂപപ്പെടുന്നൊരു വിഷയം അവനവൻ്റെ ജീവിതത്തെക്കുറിച്ചൊരു സന്തോഷം ഉണ്ടാവില്ല എന്നുള്ളത്. അപ്പോഴാണ് സീരിയലിൻ്റെ തൊട്ട് ശേഷം പരസ്യം വരും, നിങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് പൈസ തരാമെന്ന്. ലോണിൻ്റെ പരസ്യം വരും, ലോണ് വാങ്ങും, നല്ല വീട് കയറ്റും, ധാരാളം ഉപകരണങ്ങൾ വാങ്ങും. അവസാനം ആ ലോണ് തിരിച്ചടക്കാൻ കഴിയാതെ ആ ബംഗ്ലാവിൻ്റെ ഉള്ളിൽ ഉപകരണങ്ങളുടെ നടുവിൽ ആത്മഹത്യ ചെയ്യുന്ന എത്രയോ ആളുകളുടെ സംഭവങ്ങൾ, ഒട്ടും അതിശയോക്തിപരമല്ലാത്ത ഒരു വിഷയമാണത്. ധാരാളം നമ്മൾ കേട്ട് കഴിഞ്ഞ സംഗതികളാണ്. എന്ന് പറഞ്ഞാൽ ഒരു ഇരയെ മനോഹരമായി കൊന്നുകളയുകയാണ് ഈ മീഡിയ ചെയ്യുന്നത്. അപ്പോൾ ഖുർആനായിരുന്നാലും തിരുവചനങ്ങൾ, ഹദീസുകളായിരുന്നാലും നമ്മൾക്ക് നൽകുന്ന ഏറ്റവും വലിയ ഒരു സന്ദേശം നിലവിലുള്ള ഒരു ജീവിതത്തെ സന്തോഷപൂർവ്വം സ്വീകരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ അല്ലെങ്കിലുള്ളൊരു വിഷയം നിലവിലുള്ള ജീവിതത്തിൻ്റെ സന്തോഷം നഷ്ടപ്പെടുമെന്ന് മാത്രമല്ല, ജീവിതം എവിടെയും എത്താതെ പ്രയാസകരമായൊരു പരിണാമത്തിലേക്ക് എത്തും. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിക്കുന്ന കാലഘട്ടത്തിൽ ആ നാട്ടിലെ ഏറ്റവും പാവപ്പെട്ട ആളുകളിൽ ഒരാളായിരുന്നു. നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത അത്രയും വലിയ പ്രയാസങ്ങൾ സഹിച്ച വ്യക്തിത്വമാണ് തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആഴ്ചകളോളം ആ വീട്ടിൽ തീ പുകഞ്ഞിരുന്നില്ല എന്ന് നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹ പറയുമ്പോൾ നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത പട്ടിണിയാണത്. പക്ഷേ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വീടാണ് ആ നാട്ടിൽ ഏറ്റവും സന്തോഷപൂർവ്വം കിടന്നുറങ്ങിയ വീട്. അതിലേറെ സന്തോഷത്തോടുകൂടി ഉണരുകയും ചെയ്തിട്ടുണ്ട്. പലപ്പോഴും വീട്ടിൽ വരുമ്പോൾ ഭക്ഷണം ഉണ്ടാവില്ല രാവിലെ. അപ്പോൾ റസൂലുള്ള പറയും, എന്നാൽ ഇന്ന് സുന്നത്ത് നോമ്പ് എടുക്കാമെന്ന്. ഒരു പ്രതീക്ഷയുമില്ലാത്ത പട്ടിണിയാണ്. സാധാരണ നോമ്പിനെ കുറിച്ച് പറയാറുണ്ട്, പട്ടിണി എന്താണ് എന്ന് മനസ്സിലാക്കാനാണ് നോമ്പ്. അല്ല, ഒരിക്കലും അങ്ങനെയല്ല. ഖുർആനിലോ ഹദീസിലോ എവിടെയും അത് പറഞ്ഞിട്ടില്ല. കാരണം വൈകുന്നേരമായാൽ സന്ധ്യയായാൽ ഭക്ഷണം കിട്ടും എന്ന് ഉറപ്പുള്ളവരല്ല നമ്മുടെ ചുറ്റുമുള്ള പട്ടിണിക്കാർ. സന്ധ്യാസമയത്തേക്ക് ഭക്ഷണം വാരിക്കൂട്ടുന്നവരോ വാങ്ങിക്കൂട്ടുന്നവരോ അല്ല നമ്മുടെ ചുറ്റുമുള്ള പട്ടിണിക്കാർ. അപ്പോൾ എങ്ങനെയാണ് നോമ്പ് പട്ടിണിയെ ഓർമ്മപ്പെടുത്തുക? നോമ്പ് പട്ടിണിയെ ഓർമ്മപ്പെടുത്താനാണ് എന്ന് ഖുർആനോ ഹദീസോ പറഞ്ഞിട്ടില്ല. കാരണം നോമ്പുകാർ അനുഭവിക്കുന്നത് പട്ടിണിയെ അല്ല, അത് ഉപവാസമാണ്. ഉപാവർത്തിച്ച് വസിക്കൽ എന്ന് മലയാളത്തിൽ പറയാറുണ്ട്. അകന്ന് നിന്ന് ജീവിക്കൽ, ഭക്ഷണത്തിൽ നിന്ന് അകലുന്നു, ഭക്ഷണം ഇല്ലാഞ്ഞിട്ടല്ല, അതിൽ നിന്ന് അകലുന്നു, ആഗ്രഹങ്ങളിൽ നിന്ന് അകലുന്നു. ഇങ്ങനെ അപ്പോൾ പട്ടിണി ആയിരിക്കുമ്പോഴും അള്ളാഹുവിൻ്റെ റസൂൽ സന്തോഷം അനുഭവിച്ചിട്ടുണ്ട് ജീവിതത്തിൽ. അതിൻ്റെ കാരണം, അതിനൊരു കാരണമുണ്ട്. ആ കാരണം ഒരു പ്രാർത്ഥനയാണ്. അഥവാ അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ടതുപോലെ ഒരാൾ മനസ്സിലാക്കുകയും ജീവിതത്തെ സ്വീകരിക്കേണ്ടതുപോലെ സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന മനോധൈര്യമാണ്, മനസ്സിൻ്റെ സ്ഥൈര്യമാണത്. ജീവിതത്തിൽ എന്ത് സംഭവിക്കുമ്പോഴും പിടിച്ചു നിൽക്കാൻ കഴിയുന്ന ആ സംഭവങ്ങൾ മുഴുവനും ഊക്കോടുകൂടി നെഞ്ചൂക്കോടുകൂടി നേരിടാൻ കഴിയുന്ന ഈമാനിൻ്റെ പാകപ്പെടൽ റസൂലുള്ളാഹിയുടെ ജീവിതത്തിലുണ്ടായിരുന്നു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സാധാരണ പ്രാർത്ഥിക്കാറുണ്ടായിരുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥനയിൽ പട്ടിണിയാകുമ്പോഴും സന്തോഷമായി കിടന്നുറങ്ങാൻ റസൂലിന് എങ്ങനെ സാധിച്ചു എന്ന ചോദ്യത്തിനുള്ള ഉത്തരമുണ്ട്. അതിങ്ങനെയാണ്: അള്ളാഹുമ്മ ഇന്നി അസ്അലുക ഈമാനൻ യുബാശിറു ഖൽബി യഖീനൻ സ്വാദിഖ. അള്ളാഹുവേ, എൻ്റെ ഹൃദയത്തിൽ വേരു പിടിച്ച ഈമാൻ എനിക്ക് നീ നൽകണമേ, ശക്തമായ ഈമാൻ, സത്യസന്ധമായ ഈമാൻ. ഇത് പ്രാർത്ഥിച്ചതിന് ശേഷം റസൂലുള്ള പറയുന്നത് അല്ലെങ്കിൽ അഭ്യർത്ഥിക്കുന്നത്, ആ ഈമാൻ കൊണ്ട് ജീവിതത്തിൽ കിട്ടേണ്ട രണ്ട് ഗുണങ്ങളാണ്. ഒന്ന്, ഹത്ത അഅലമ അന്നഹു ലൻ യുസീബനി ഇല്ലാ മാ കതബ്തലി, എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അത് നിൻ്റെ തീരുമാനമാണല്ലോ എന്ന് കരുതി സമാധാനിക്കാൻ എനിക്ക് കഴിയണം. വരിതൻ, എനിക്കൊരു സന്തോഷം ഉണ്ടാവണം, എനിക്ക് സംതൃപ്തി ഉണ്ടാവണം. ബിമാ ഖസ്സമ്തലി, നീ എനിക്ക് എന്താണോ തന്നത് അതിൽ, നീ എനിക്ക് വിഹിതമായി വീതിച്ച് തന്നത് എന്താണോ, എത്ര കുറച്ചാണെങ്കിലും, എൻ്റെ ആരോഗ്യം, എൻ്റെ സൗകര്യങ്ങൾ, എൻ്റെ ആയുസ്, എൻ്റെ ഭക്ഷണം, എൻ്റെ സുഖങ്ങൾ, ഇങ്ങനെ തുടങ്ങി നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ അടുത്ത് നിന്ന് കിട്ടുന്ന ഏത് സംഗതി ആയിരുന്നാലും അതെത്രയാണോ പഠിച്ചോ തന്നത്, അതിൽ സന്തോഷിക്കാനും സംതൃപ്തിയോടുകൂടി അതിനെ കാണാനും കഴിയാതെ അതിന് അള്ളാഹുവിന് നന്ദി പറയാനും കഴിയുക. റസൂലുള്ള പറഞ്ഞിട്ടില്ലേ, ഉള്ളൊരു ഇല മൻ ഹുവ അസ്ഫല മിൻകും വലാ തള്ളറു ഇല മൻ ഹുവ ഫൗഖക്കും,
നിങ്ങളുടെ താഴെയുള്ള ആളുകൾ, നിങ്ങളെക്കാൾ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ, അവരിലേക്കാണ് നിങ്ങൾ നോക്കേണ്ടത്. അവരുടെ കഷ്ടപ്പാടുകളാണ് നിങ്ങൾ കാണേണ്ടത്. നിങ്ങളെക്കാൾ മുകളിൽ ജീവിക്കുന്ന, വലിയ സമ്പന്നതയിലും ഐശ്വര്യങ്ങളിലും ജീവിക്കുന്ന ആളുകളെ നിങ്ങൾ നോക്കരുത് എന്ന് പറഞ്ഞിട്ട് റസൂലുള്ള പറഞ്ഞെന്താ, അതാണ് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ ചെറുതായി കാണാതിരിക്കാൻ നിങ്ങൾക്ക് നല്ലത് എന്ന്. ദാലിക അജ്ദറു അല്ലാ തസ്ദറു നിഅമത്തല്ലാഹി അലൈക്കും, അതാണ് അള്ളാഹു നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങളെ ചെറുതായി കാണാതിരിക്കാനുള്ള മാർഗം എന്ന്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ജീവിതത്തിൻ്റെ സന്ദേശം കൂടിയാണ് ഈ 50 വസിയത്തുകൾ. റസൂലുള്ളാഹിയുടെ ജീവിതം എങ്ങനെയായിരുന്നു, എപ്രകാരമായിരുന്നു എന്ന് ഈ വസിയത്തുകളിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. ഒരിക്കൽ റസൂലുള്ളാഹ വളരെ വിഷം തൊട്ടിയ സമയത്ത് പാതിരാത്രിയിൽ വീട്ടിൽ നിന്നിറങ്ങാണ്, ഒരു നിവൃത്തിയില്ലാതെ വിഷം നൊട്ടിയ വയറുമായിട്ട് വീട്ടിൽ നിന്നിറങ്ങി പള്ളിയുടെ സമീപമെത്തി അവിടെ വിശ്രമിക്കുന്ന സമയത്ത്, വിഷം നൊട്ടിയ ഒരു വിശ്രമമാണ്. ആ സമയത്ത് കുറേ സമയം കഴിഞ്ഞപ്പോൾ ഒരാൾ വരുന്നുണ്ട്. ഇരുട്ടായതുകൊണ്ട് ആളെ വ്യക്തമാകുന്നില്ല. അടുത്തെത്തിയപ്പോൾ മനസ്സിലായി അത് ഉമർ റളിയല്ലാഹു അൻഹു ആണ്. രണ്ടുപേരുടെയും വിഷയം വിശപ്പാണ്. മൂന്നാമനായി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും വരുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രശ്നവും വിശപ്പാണ്. എന്ത് ചെയ്യും? റസൂലുള്ള പറഞ്ഞു അബൂ അയ്യൂബ് അൻസാരിയുടെ അടുത്തേക്ക് പോകാം. റസൂലുള്ള മദീനയിൽ ആദ്യമായി വരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കൂടെയാണ് താമസിച്ചിരുന്നത്. നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ റസൂലുള്ള ആ വീട്ടിൽ നിന്ന് പോയതിന് ശേഷവും ഒരു ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത് റസൂലുള്ളക്ക് കുറച്ച് അവിടെ ബാക്കിയാക്കി വെക്കും. അത്ര റസൂലിനോടുള്ള മഹബത്ത്, ഇഷ്ടം മനസ്സിൽ സൂക്ഷിച്ച സ്വഹാബിയായിരുന്നു. അപ്പോൾ റസൂലുള്ള പറയുന്നത് അബൂ അയ്യൂബിൻ്റെ വീട്ടിൽ പോകാം, അവിടെ എനിക്കുള്ള കുറച്ച് ഭക്ഷണം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ മൂന്ന് പേരും ചെല്ലുന്ന സമയത്ത് ഉമ്മു അയ്യൂബ് മാത്രമേ ഉള്ളൂ. ചോദിച്ചു എവിടെയാണ്? വീട്ടിലേക്ക് വന്നിരിക്കുന്നത് ഈ ലോകത്ത് ആ വീട്ടിലേക്ക് വരാവുന്ന ഏറ്റവും നല്ല മൂന്ന് അതിഥികളാണ്. ഉമ്മു അയ്യൂബിൻ്റെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. ഭർത്താവ് കുറച്ചപ്പുറത്ത് ഈത്തപ്പഴം വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഭർത്താവിനോട് ചെന്ന് പറഞ്ഞു റസൂലുള്ള വന്നിട്ടുണ്ട്, ഉമറുണ്ട്, അബൂബക്കറുണ്ട് എന്ന് സന്തോഷപൂർവ്വം അറിയിച്ചപ്പോൾ അബൂ അയ്യൂബ് അൻസാരി ചെയ്യുന്നത് ഈന്തപ്പനയിൽ നിന്ന് കുറേ ഈത്തപ്പഴം വെട്ടിയെടുത്തു. അതിൽ മധുരമുള്ളതും പച്ചയൊക്കെ ഉണ്ട്. അങ്ങനെ ഒന്നിട്ട് കൊണ്ടുവന്ന് റസൂലുള്ളയുടെ മുന്നിൽ വെച്ചു. റസൂലുള്ളയ്ക്ക് സന്തോഷമായി. റസൂലുള്ള പറഞ്ഞു എന്തിനാണ് ഈ പച്ച പറിച്ചത്, അതിനെ പഴുക്കാൻ വിടണ്ടേ എന്നൊരു ഉപദേശവും ആ സമയത്ത് നൽകി. അങ്ങനെ അവർക്ക് ആ മൂന്ന് അതിഥികൾക്കും നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുകയാണ്. ചപ്പാത്തി ചുട്ടു, ഒരു ആടിനെ അറുത്ത് അതിൻ്റെ ഭക്ഷണമെല്ലാം റസൂലുള്ളയുടെ മുന്നിൽ വിളമ്പിയ സമയത്ത് അള്ളാഹുവിൻ്റെ റസൂൽ ചെയ്യുന്ന ഒരു പ്രവർത്തനമുണ്ട്. ആ ചരിത്രം നമ്മൾ വായിക്കുന്ന സമയത്ത് നമ്മുടെ കണ്ണ് നിറഞ്ഞു പോകും. അത്രയും റസൂലുള്ളയുടെ മകളെ ഫാത്തിമയെ ആ സമയത്ത് ഓർത്തു പോകണം. എന്നിട്ട് കുറച്ച് പത്തിരിയും കുറച്ച് കറിയും ഒരു പാത്രത്തിലിട്ടിട്ട് ഉമ്മ അയ്യൂബിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു ഇതെൻ്റെ മകൾ ഫാത്തിമക്ക് കൊടുക്കണമെന്ന്. അവളിങ്ങനെ ഒരു ഭക്ഷണം കണ്ടിട്ടും കഴിച്ചിട്ടും മാസങ്ങളോളമായി. അവളിങ്ങനെ ഒരു ഭക്ഷണം കണ്ടിട്ടും കഴിച്ചിട്ടും മാസങ്ങളോളമായി. അങ്ങനെ സന്തോഷപൂർവ്വം ആ ഭക്ഷണം കഴിച്ച് വിശ്രമിക്കുമ്പോൾ റസൂലുള്ള സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ കൂടിയവരോട് പറയുന്ന ഒരു ആയത്തുണ്ട്, സുമ്മ ലത്തുസ് അലുന്ന യൗമ ഈദിൻ അനിൻ നഈം. നിയമത്തുകളെക്കുറിച്ച് മുഴുവനും ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു ലോകം വരാനുണ്ട് കേട്ടോ എന്ന്. അപ്പോൾ പട്ടിണി ഒരിക്കലും അവരെ അസ്വസ്ഥപ്പെടുത്തുകയല്ല, ഐശ്വര്യവും സമ്പത്തും സുഖങ്ങളുമാണ് അവരെ പേടിപ്പെടുത്തിയത്. പട്ടിണിയുടെ കാലത്ത് സന്തോഷമായി അവർ കിടന്നുറങ്ങിയിരുന്നു. എന്നാൽ സുഖമുള്ള കാലത്ത് സന്തോഷത്തോടുകൂടി കിടന്നുറങ്ങാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. അള്ളാഹു അതേപ്പറ്റി ചോദിക്കുമല്ലോ എന്ന പേടിയായിരുന്നു അവരുടെ മനസ്സിലുണ്ടായിരുന്നത്. അങ്ങനെ ഒരു പേടിയാണ് നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടത്. ചുറ്റുമുള്ള പാവങ്ങളെ, ദരിദ്രരെ, സങ്കടപ്പെടുന്നവരുടെ, കണ്ണീരണിയുന്നവരുടെ വിഷമങ്ങൾ കൂടി കാണുമ്പോഴാണ് സുഖങ്ങളിലും ഐശ്വര്യങ്ങളിലും മതിമറന്ന് ജീവിക്കാതെ നമ്മൾ മുന്നോട്ട് പോവുകയുള്ളൂ. വിശുദ്ധ ഖുർആൻ നിസ്കരിക്കുന്നവർക്ക് നാശം എന്ന് പറഞ്ഞ വേദഗ്രന്ഥമാണ്. നിസ്കരിക്കുന്നവർക്ക് നാശമോ? നിസ്കാരത്തെക്കുറിച്ച് ഇത്ര വിശദമായി പറഞ്ഞൊരു വേദഗ്രന്ഥം നിസ്കരിക്കുന്നവർക്ക് നാശമെന്നും പറഞ്ഞിട്ടുണ്ട്. അതാരെക്കുറിച്ചാണ്? ലാ യദു അലാ തുആമിൽ മിസ്കീൻ. അവർ പാവപ്പെട്ട ഒരു മനുഷ്യൻ്റെ ഭക്ഷണത്തിന് വേണ്ടി പരിശ്രമിക്കുന്നില്ല. പാവപ്പെട്ടവന് ഭക്ഷണം കൊടുക്കുന്നില്ല എന്നല്ല, അത് കൊടുക്കാൻ കഴിയുന്ന ഒരാളോട് ചെന്ന് പറയുക പോലും ചെയ്യുന്നില്ല. അനാഥയെ അവർ അവഗണിക്കുന്നു. ഇങ്ങനെ പറയുകയാണ് ഖുർആൻ. അവർ നിസ്കരിക്കുന്നവരാണ്, പക്ഷേ അള്ളാഹുവിനോടുള്ള ബാധ്യത നിറവേറ്റുന്ന സമയത്ത്
അള്ളാഹുവിൻ്റെ അടിമകളോടുള്ള ബാധ്യത അവർ വിസ്മരിക്കുകയാണ് ചെയ്തതെന്ന്. നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്ന മനുഷ്യരെ സ്നേഹിക്കാതെ നമ്മുടെ കണ്ണാൽ കാണാൻ കഴിയാത്ത ഒരു അള്ളാഹുവിനെ നമുക്ക് സ്നേഹിക്കാൻ കഴിയുകയില്ല എന്ന് തന്നെയാണ് വിശുദ്ധ ഖുർആൻ ആ വചനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സ്വന്തം ജീവിതത്തെക്കുറിച്ച് സന്തോഷമുണ്ടാവുകയും സ്വന്തം ഐശ്വര്യങ്ങളെക്കുറിച്ച് പേടി ഉണ്ടാവുകയും ചെയ്യേണ്ട ആളുകളാണ് നമ്മൾ. കണ്ണിനെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടും എന്ന് പറയുന്ന ഒരു ഹദീസിൽ പറയുന്നുണ്ട്, നമ്മുടെ കണ്ണ് 50 വർഷം ജീവിച്ച ഒരാൾ, ആ 50 വർഷം എത്ര സെക്കൻഡ് ഉണ്ടാവും, അത്ര സെക്കൻഡിൽ ആ കണ്ണുകൊണ്ട് അയാൾ എന്ത് ചെയ്തു എന്നതിന് ഉത്തരം പറയേണ്ടി വരും. കണ്ണടച്ച് തുറക്കുന്ന ഓരോ ഇടവേളയിലും അയാൾ ആ കണ്ണുകൊണ്ട് എന്ത് കണ്ടു, എങ്ങനെ കണ്ടു, എപ്രകാരം കണ്ടു എന്ന് അള്ളാഹു ചോദിക്കുന്നു. ഓരോ അനുഗ്രഹങ്ങളെക്കുറിച്ചും അങ്ങനെയാണ് ചോദിക്കുക. അതിൻ്റെ തല നാരിഴ കീറി ചോദിക്കുന്ന വിധമാണ് അള്ളാഹുവിൻ്റെ ചോദ്യം ഉണ്ടാവുക. അപ്പോൾ ഐശ്വര്യങ്ങളെക്കുറിച്ചുള്ള പേടിയാണ് നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത്. അങ്ങനെ അള്ളാഹുവിന് ഇഷ്ടമുള്ള ദാസന്മാരായി ജീവിക്കുവാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ആ ആ വസീയത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം ഇങ്ങനെയാണ്, വബിൽ ഖിസ്തി, നീതി, മിതമായ ജീവിതം, മധ്യമമായ ജീവിതം, ശരാശരി ജീവിതം നയിക്കണം. എപ്പോൾ? ഫിൽ ഗുന, ധാരാളം സമ്പത്ത് ഉണ്ടാകുന്ന കാലത്തും, വൽ ഫഖർ, ദാരിദ്ര്യമുള്ള സമയത്ത്. ദാരിദ്ര്യമുള്ള സമയത്തുകൂടി ജീവിക്കാൻ പറ്റുന്ന വിധമാകണം സമ്പന്നതയിൽ ജീവിക്കേണ്ടത് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പോരായ്മകൾ കരുണാവാരിധിയായ രക്ഷിതാവ് നമുക്ക് പരിഹരിച്ചു തരുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.